കത്ത് തിരിച്ചു കിട്ടിയോ? കത്ത് ഇപ്പോഴും സോളാർ കമ്മീഷനിലാണ് എവിഡൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതൊരു മാധ്യമ സ്ഥാപനമാണ് അവിടെ കൊണ്ടു കൊടുത്തത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടുകളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. ഞാൻ അതിലേക്ക് പോകാൻ പോയാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്കും പറയേണ്ടി വരും, അതുകൊണ്ട് ഞാനും സംസാരിക്കാതിരിക്കുന്നതാണ്. പക്ഷെ അതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ ഇതിനകത്ത് ചോദിക്കുന്നത്, ഏത് അടിസ്ഥാനത്തിലാണ് ശ്രീ മനോജ് കുമാർ പറഞ്ഞത് ഞാൻ ഇതിനകത്ത് കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയിട്ടുണ്ട് എന്ന്? എന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് സോളാർ കമ്മീഷനിൽ വന്ന ലെറ്റർ എന്ന് പ്രൂവ് ചെയ്തത്. ഏത് അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ, ഗണേഷ് കുമാറിന്റെ നിർബന്ധ പ്രകാരം പരാതിക്കാരി ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തി. ഞാൻ ഗണേഷ് കുമാറുമായിട്ട് നേരത്തെ നല്ല ടേംസിലായിരുന്നു എന്നത് നിഷേധിക്കാത്തൊരു കാര്യമാണ്. നല്ല ടേംസിലായിരുന്നു. 2014 ബെയിൽ ഔട്ട് ആവുന്നിടം വരെ എന്ന് ഞാൻ പറയില്ല, 2013 ജയിലിൽ കയറുന്ന സമയം വരെ. ജയിലിൽ കയറുന്ന സമയം വരെയും എന്റെ മൊഴി മാറ്റിച്ച സമയം വരെയും ഞാൻ അവർ പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. UDFന് വേണ്ടി ഞാൻ നിന്നിട്ടുണ്ട്. അതിനുശേഷം മനോജ് കുമാർ ഉൾപ്പെടുന്ന എല്ലാവരും, UDFകാരെല്ലാവരും പ്രൊട്ടക്ട് ചെയ്യാം, നിങ്ങളുടെ വിഷയങ്ങൾ, നമ്മൾ കാരണമുണ്ടായിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കാം, ഇത് അറിയാതെ ഇങ്ങനെ വന്നുപോയി സർക്കാരിനെ താങ്ങി നിർത്തണമെന്ന് പറഞ്ഞ് സംസാരിച്ചവർ തന്നെയാണ് ഇപ്പോ മറുവശത്ത് ആരോ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതെനിക്കറിയില്ല എന്താണ് അതിന്റെ നിലപാട്, എന്താണ് മാറ്റം എന്നൊന്നും ഞാനിപ്പോ സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അതിനകത്ത് എനിക്ക് എന്റെ വിഷയം അല്ല അത്. എനിക്ക് പൊളിറ്റിക്സ് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നികേഷ് എന്റെ മാറ്റർ നികേഷ് ഒരു കാരണവശാലും പൊളിറ്റിക്സ് അല്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അതിന്റെ നിലപാട് മാറ്റത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെറിഞ്ഞ് ഞാൻ പോകുന്നില്ല. അതെനിക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതുണ്ട്, സാധാരണ ജനങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അത് എന്റെ വിഷയമല്ല. പക്ഷെ ഞാൻ ഗണേഷ് കുമാർ പറഞ്ഞിട്ട് ഇതിനകത്ത് യാതൊരു ഇടപെടലുകളും പിന്നീട് കൂട്ടിച്ചേർക്കലുകളോ വെട്ടിത്തിരുത്തലുകളോ ഒന്നും ഞാൻ വരുത്തിയിട്ടില്ല. അത് അസന്നിഗ്ധമായ കാര്യമാണ്. ഏത് ഈശ്വരന്റെ മുമ്പിലാണോ അദ്ദേഹത്തിന് മനസാക്ഷി കുത്തുണ്ടായത്, അതേ ഈശ്വരനെ പിടിച്ച് തന്നെ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഭവത്തിന് ഗണേഷ് കുമാർ എന്തെങ്കിലും ഒരു ഗൈഡൻസ് തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഇതൊക്കെ വെറും ഒരു ഇമാജിനറി ആരെയൊക്കെയോ. ഇവിടെ പരാതിക്കാരി ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പരാതിക്കാരി ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഉമ്മൻചാണ്ടിയും KB ഗണേഷ് കുമാറും തമ്മിൽ എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വെച്ചൊരു 3/4 മണിക്കൂർ നേരം നീണ്ട ചർച്ചയുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയും നമ്മുടെ ബിജു രാധാകൃഷ്ണൻ തമ്മിൽ ഒരു 3/4 മണിക്കൂർ നീണ്ട ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ യഥാർത്ഥത്തിൽ ഗണേഷ് കുമാറിനെ കുറിച്ചായിരുന്നു ബിജു രാധാകൃഷ്ണൻ വന്ന് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞിരുന്നത്. പിൽക്കാലത്ത് ഈ സോളാർ വിഷയമൊക്കെ വലിയ ഗൗരവത്തോടുകൂടിയുള്ള ഒരു ആരോപണമായി ഉയർന്നു കഴിഞ്ഞപ്പോൾ പരാതിക്കാരി മനസ്സിലാക്കേണ്ടത്, ആ സമയത്ത് പോലും ഉമ്മൻചാണ്ടി അത് ഗണേഷിൻ്റെ വ്യക്തിപരമായ ഒരു പ്രശ്നം പറയാനായിരുന്നു ബിജു രാധാകൃഷ്ണൻ തന്നെ വന്ന് കണ്ടത് എന്ന് പറഞ്ഞിട്ടില്ല. ആ മഹത്വം നേരത്തെ മനോജ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അദ്ദേഹം അതിനല്ല സംസാരിക്കാൻ വന്നതെന്നോ ആണെന്നോ ഇപ്പോഴും നമ്മൾ ഊഹിക്കുന്നതല്ലേ. അദ്ദേഹം പറഞ്ഞില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ഇദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത് ഗണേഷ് കുമാറിനെ പറ്റിയിട്ടാണ് ആ ചർച്ച വന്നതെന്ന്? ഉമ്മൻചാണ്ടിയും ബിജു രാധാകൃഷ്ണനും അടച്ചിട്ട ഒരു ഗസ്റ്റ് റൂമിൽ 3/4 മണിക്കൂർ ചെലവഴിച്ചു. അവർ സംസാരിച്ചത് ഇന്ന മാറ്റർ ആണ് എന്ന് ഉമ്മൻചാണ്ടി പുറത്ത് പറഞ്ഞിട്ടില്ല എന്ന് ശ്രീ മനോജ് കുമാർ സാർ പറയുന്നു. ശരി, ഞാൻ ഉമ്മൻചാണ്ടി സാറിനോടുള്ള എല്ലാ റെസ്പെക്റ്റും വെച്ച് ഞാൻ പറയുകയാണ്, അദ്ദേഹം അത് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ ശ്രീ മനോജ് കുമാർ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് ഇത് ഊഹിച്ചത്? അത് ഗണേഷ് കുമാറിനെ പറ്റിയിട്ടാണെന്ന് എങ്ങനെയാണ് നികേഷ് അത് ഊഹിച്ചത് എന്ന് പറയൂ. രണ്ട് വ്യക്തികൾ നേരത്തെ തന്നെ പരാതിക്കാരി പറഞ്ഞല്ലോ, 2013 വരെ, അതായത് ഞാൻ 2013 ജയിലിൽ പോകുന്നത് വരെ ഗണേഷ് കുമാറുമായി നല്ല ബന്ധത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? നേരത്തെ മനോജ് കുമാർ പറയുകയായിരുന്നു, സരിത തന്നെ, അതായത് പരാതിക്കാരി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗണേഷ് കുമാർ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു എന്ന്. അതൊക്കെ ഒരു അടഞ്ഞ അധ്യായമാണ് നികേഷ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല. ഞാൻ അതിനെ ഡിനൈ ചെയ്ത ആരോപണങ്ങളെ ആരോപണമാണെന്നോ അല്ലെങ്കിൽ എനിക്കെതിരെ അപവാദം പറയുന്നു എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുന്നില്ല. ഞങ്ങൾ തമ്മിൽ നല്ല ടേംസ് ഉണ്ടായിരുന്നു, നല്ല ടേംസിലാണ് ഇരുന്നത്. ജയിലിൽ പോകുന്നിടം വരെ നല്ല ടേംസിൽ തന്നെയാണ് ഇരുന്നത്. അത് ഡിനൈ ചെയ്യുന്നില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ ടോക്കിംഗ് ടൈംസോ മറ്റുള്ളതോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഇദ്ദേഹത്തിനും അറിയാം. ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ റിജക്ഷൻ ലിസ്റ്റിൽ ഇട്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം റിജക്ഷൻ ലിസ്റ്റിൽ തന്നെ കിടക്കുന്നു. ഞാൻ ഏതാ നമ്പർ എന്ന് പോലും അന്വേഷിക്കാൻ പോയിട്ടില്ല. ആരുടെ? KB ഗണേഷ് കുമാറിന്റെ ലെറ്റർ അല്ല, KB ഗണേഷ് കുമാറിന്റെ നമ്പർ റിജക്ഷനിലിട്ടു. ആ റിജക്ഷനിലിട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി അവരെന്നെ കോൺസിഡർ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് ശ്രീ മനോജ് കുമാർ എങ്ങനെ പറയുന്നു? അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ സ്ക്രിപ്റ്റ് ശരിയാവുന്നില്ലല്ലോ. അതായത് 2014 ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം
കെ പി ഗണേഷ് കുമാറുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നു. പരാതിക്കാരിയുടെ ഫോണിൽ കെ പി ഗണേഷ് കുമാറിൻ്റെ നമ്പർ റിജക്ഷനിലേക്ക് പോകുന്നു. പിന്നെ ഏത് സാഹചര്യത്തിലായിരിക്കണം ഗണേഷ് കുമാർ പരാതിക്കാരിയോട് ഉമ്മൻചാണ്ടിയുടെ പേര് കൂട്ടിച്ചേർക്കൂ എന്ന് ആവശ്യപ്പെടേണ്ടത്? എനിക്കറിയില്ല. ഞാൻ അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കഥയുണ്ടാക്കുന്ന സമയത്ത് അത് ഒരു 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 ടൈമെങ്കിലും അറ്റ്ലീസ്റ്റ് മിക്സ് അവർക്ക് ഊഹാപോഹമെങ്കിലും വെച്ചിട്ട് ഒരു കഥ ഉണ്ടാക്കുവാണെങ്കിൽ അത് നിലനിൽക്കും. ഇത് നിൽക്കാത്ത അതുകൊണ്ടാണ് അനുഭവസ്ഥയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണ് നികേഷ്. എനിക്ക് ഓരോ സമയങ്ങൾ പോലും എനിക്ക് നല്ല ഓർമ്മയാണ്. അവർക്കത് ഓർമ്മയുണ്ടാവണം എന്നില്ല. കാര്യം അവരെയാക്കപ്പെട്ടിട്ടില്ല എന്നും അവരെങ്ങും ഇരയാക്കപ്പെട്ടിട്ടില്ല. അവര് ആദ്യകാലത്ത് ജയിലിൽ വന്ന് കണ്ടു. ആർക്കു വേണ്ടി? യു ഡി എഫിനെ താങ്ങി നിർത്താൻ വേണ്ടി വന്ന് കണ്ടു. യു ഡി എഫ് സർക്കാരിന്റെ മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയും അവരുടെ പുറത്തേക്ക് കറ പുരളാതിരിക്കാൻ വേണ്ടി അവർ പരിചയമായിട്ട് നിന്നു. ഞാനും ഗണേഷ് കുമാറും തമ്മിലുള്ള നല്ല ബന്ധത്തെ ചാനലൈസ് ചെയ്തു. അവർ വന്നു, അവരെന്നെ കണ്ടു, എന്റെ അമ്മയെ കണ്ടു, എല്ലാരെയും കണ്ടു, സംസാരിച്ചു, സ്വാധീനിച്ചു. ശരി, മൊഴി എഴുതി കൊടുത്തില്ല, റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തില്ല, സർക്കാർ രക്ഷപ്പെട്ടു. ആരോപണമില്ലെങ്കിൽ പിന്നെ അവരെ താങ്ങി നിർത്താൻ എന്തിനാണ് ശ്രമിച്ചതെന്ന് യു ഡി എഫിന്റെ ഭാഗമായിരുന്ന കോൺഗ്രസ് സ്പീക്കർ എന്തിനാ ശ്രമിച്ചത്? ഞാൻ ചോദിക്കുന്നു, ആരോപണങ്ങളാണ് അത് പുറത്തു വന്ന. ഇപ്പം ഒരു മറ്റൊരു ചാനലിൽ വേറൊരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാവ് ചോദിച്ചു, ആ ലെറ്റർ അങ്ങ് പുറത്തു വിടണമായിരുന്നു. അന്ന് അവരുടെ നേതാക്കൾ തന്നെയാണ് അത് പുറത്തു വിടരുതെന്ന് പറഞ്ഞ് കാലു പിടിച്ചത്. പുറത്തു വിട്ടാൽ ഭരണം ഇല്ലാതാകും. അന്ന് രാപകൽ സമരവും വിരോധവും നടക്കുകയാണ്, പുറത്തു പോകും എന്നുള്ള ഇത് സിറ്റുവേഷൻ വന്നപ്പോൾ അത് കാലു പിടിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പൊ അവിടെ അത് കോൺസ്പിറൻസി അല്ല, അത് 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 നമ്മുടെ രാഷ്ട്രീയ മര്യാദയാണ്. അത് ചെയ്യേണ്ടത് നമ്മളുടെ ഒരു ചുമതലയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. കെ പി ഗണേഷ് കുമാറുമായിട്ടുള്ള നല്ല ബന്ധം, കെ പി ഗണേഷ് കുമാറുമായിട്ടുള്ള നല്ല ബന്ധത്തിന്റെ ലിവറേജ് എടുക്കുകയായിരുന്നു മനോജ് കുമാറും പ്രദീപും. ഞാൻ മനോജ് കുമാർ പ്രദീപിനെ മാത്രമല്ല പറഞ്ഞത്, അന്നത്തെ യു ഡി എഫ് സർക്കാരിനെ ഫുള്ളായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരെയും ചേർത്താണ് ഞാൻ സംസാരിക്കുന്നത്. അന്ന് എല്ലാവരും ചെയ്ത ലോബിങ്ങിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് അന്ന് ആ മൊഴി അട്ടിമറിക്കപ്പെട്ടത്. അതെന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? അന്ന് അത് ചെയ്യുന്നത് നല്ല കാര്യം എന്ന് പറഞ്ഞു. അതിനെ അട്ടിമറി എന്നുള്ള പേര് യൂസ് ചെയ്യാൻ പാടില്ല, ലോബിംഗ് എന്നുള്ള പേര് യൂസ് ചെയ്യാൻ പാടില്ല. അത് ചെയ്തത് അഴിമതിയല്ല, ഒന്നുമല്ല. ഒരു സാധാരണപ്പെട്ട സ്ത്രീക്ക് വന്ന പീഡനങ്ങൾ മറച്ചു വെക്കുന്നത് ന്യായമാണ്. എന്തുകൊണ്ട് യു ഡി എഫ് സർക്കാരിലെ യു ഡി എഫ് നേതാക്കളെ അംഗീകരിക്കുക, അവരെ അവരെ അവരുടെ ദേഹത്ത് ബദറിന്റെ ദേഹത്ത് ഒരു ചെളി പുരളാതിരിക്കുന്നതും നമ്മളുടെ ആവശ്യമാണ്. അതുകൊണ്ട് അത് ന്യായം, അത് ന്യായം. ഇപ്പോൾ ഒരാളെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ നേരത്തെ നികേഷ് പറഞ്ഞ പോലെ ബെയിൽ ഔട്ട് ചെയ്യാനുള്ള ഒരു ഇത് വരുന്നത് അതും ന്യായമാണ്, അതും ന്യായം. അത് കുഴപ്പമില്ല. അത് അപ്പോൾ അങ്ങനെ പറഞ്ഞു, ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അത് രണ്ടും ന്യായമാണ്. ഇതിനിടയ്ക്കുള്ള കുറെ കാര്യങ്ങളും കൂടി റിമൈൻഡ് ചെയ്ത് നോക്കൂ. ഈ ചാനൽ ചർച്ചകളിൽ എത്രയോ പ്രാവശ്യം ഇവരെല്ലാവരും വന്ന് എന്നെ ഇരയാക്കപ്പെട്ടു സംസാരിച്ചിട്ടുണ്ട്. എന്റെ സഹോദര തുല്യരായിട്ട് ഇപ്പൊ സംസാരിക്കുന്ന എല്ലാവരും എത്രയോ പ്രാവശ്യം ഓരോ ചാനലുകളിലെയും ചർച്ചയിലിരുന്ന് അവർക്ക് നീതി വേണമെന്ന് വാദിച്ചിട്ടുണ്ട്. അന്ന് എവിടെയായിരുന്നു? അന്ന് എവിടെയായിരുന്നു? അപ്പോൾ ഈ കുറ്റബോധവും ധാർമ്മിക രോഷവും ഒന്നും ഇല്ലായിരുന്നോ?